ആയിട്ട് ഗൾഫിൽ വന്നപ്പോൾ എനിക്കൊരു ഒരാൾ വളരെ ഇഷ്ടപ്പെട്ട ഒരു ഗിഫ്റ്റ്, എനിക്ക് ചെറിയൊരു ടേപ്പ് റിക്കാർഡ് വന്നു. ആ ടേപ്പ് റിക്കാർഡ് മേടിച്ച് എൻ്റെ വീട്ടിലൊക്കെ ഞാൻ പോയി ഒരു പാട്ടൊക്കെ പാടി ആ ടേപ്പ് റിക്കാർഡിൽ എൻ്റെ ഞാൻ പാടിയ കാസറ്റ് ടേപ്പ് റിക്കാർഡിൽ ഇട്ട് കഴിഞ്ഞിട്ട് ഈ പാട്ട് കേട്ടിട്ട് എൻ്റെ ചേട്ടൻ ഈ ടേപ്പ് റിക്കാർഡ് താഴെ തല്ലി പൊട്ടിച്ച് കളഞ്ഞു. കാരണം എൻ്റെ ചേട്ടൻ്റെ പേരും വേലായുധെന്നാണ്. പുള്ളിയുടെ പേരും ഈ പാട്ടിലുണ്ടായിരുന്നു, വേലായുധൻ എന്നുള്ളൊരു പേരുണ്ട്. ഒരു ടേപ്പ് റിക്കാർഡ് അടിച്ച് പൊളിച്ച് കളഞ്ഞെന്നുള്ള എനിക്ക് കിട്ടിയ ആദ്യത്തെ ഗിഫ്റ്റ് എൻ്റെ ചേട്ടൻ പൊട്ടിച്ച് കളഞ്ഞു എന്നുള്ള. പക്ഷെ ആ പാട്ടും ചേട്ടനായിട്ട് ഒരുപാട് ബന്ധമുണ്ടായി. പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ളും കുടിച്ച് എൻ്റെ മുളകാട്ടത്തിലാകല്ല വേലായുധ, എൻ്റെ മുളകാട്ടത്തിലാകല്ല വേലായുധ. പകലും മുഴുവൻ പണിയെടുത്ത് പകലും മുഴുവൻ പണിയെടുത്ത് പകലും മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ളും കുടിച്ച് എൻ്റെ മുളകാട്ടത്തിലാകല്ല വേലായുധ, എൻ്റെ മുളകാട്ടത്തിലാകല്ല വേലായുധ. പെണ്ണ് കെട്ടിയ കണ്ണും കെട്ടും കുട്ടിയോളായ വായും കെട്ടും, പെണ്ണ് കെട്ടിയ കണ്ണും കെട്ടും കുട്ടിയോളായ വായും കെട്ടും. കാര്യം കഴിഞ്ഞു മതി കളി വേലായുധ, കാര്യം കഴിഞ്ഞു മതി കളി വേലായുധ. പെണ്ണ് കെട്ടിയ കണ്ണും കെട്ടും കുട്ടിയോളായ വായും കെട്ടും, കാര്യം കഴിഞ്ഞു മതി കളി വേലായുധ, കാര്യം കഴിഞ്ഞു മതി കളി വേലായുധ. പകലും മുഴുവൻ പണിയെടുത്ത് പകലും മുഴുവൻ പണിയെടുത്ത് പകലും മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ളും കുടിച്ച് എൻ്റെ മോളെ കാട്ടത്തിലാകല്ല വേലായുധ, എൻ്റെ മോളെ കാട്ടത്തിലാകല്ല വേലായുധ. പകലും മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ളും കുടിച്ച് എൻ്റെ മോളെ കാട്ടത്തിലാകല്ല വേലായുധ, എൻ്റെ മോളെ കഷ്ടത്തിലാകല്ല വേലായുധ. പകലും മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ളും കുടിച്ച് എൻ്റെ മോളെ കഷ്ടത്തിലാകല്ല വേലായുധ, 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 എൻ്റെ മോളെ കഷ്ടത്തിലാകല്ല വേലായുധ. താങ്ക് യു. എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിചാരിക്കട്ടെ. എന്തായാലും നമുക്ക് വീണ്ടും ഒരു പ്രാവശ്യം കൂടി നിങ്ങളെ കാണാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. പല പ്രോഗ്രാമിന് ഇപ്പൊ ജയറാമേന്റെ കൂടെ, ദിലീപിന്റെ കൂടെ, സുരേഷ് ഗോപിച്ചന്റെ കൂടെ ഒക്കെ ഷോയ്ക്ക് വന്നത്. പക്ഷെ നിങ്ങൾ, അതായത് ഗൾഫ് മലയാളികൾ എന്നെ ഇവിടെ കൊണ്ടുവന്ന ഒരു കാസറ്റ് വെളിയിൽ വന്നതിന് ശേഷമാണ് ഞാൻ കലാഭവൻ മണി ഒരു സിനിമാ നടനായി മാറിയത്. അപ്പൊ തീർച്ചയായിട്ടും അത് എൻ്റെ ഗൾഫ് മലയാളികൾ നിങ്ങളെല്ലാവരും ആ കാസറ്റ് കണ്ടോണ്ടാണ് എന്നെ സിനിമയിലേക്ക് വിളിച്ചത്. അന്ന് എൻ്റെ കോലം കണ്ടിട്ടുണ്ടോ? ഷർട്ടിൽ ജുബ്ബ ഇട്ട് കഴിഞ്ഞാൽ ജുബ്ബ മാത്രം കിടക്കണതാണ്, ആളെ കാണാൻ പറ്റില്ല. ഇപ്പൊക്കെ സിനിമയിലൊക്കെ വന്ന് കുറച്ച് ശാപ്പാടൊക്കെ അടിച്ച് ഇത്തിരി തടിയൊക്കെ വെച്ചു. എന്തായാലും അതിന്റെ പങ്ക് നിങ്ങൾക്കുണ്ട്. ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്ന ആളാണ്. ഒരു സിനിമാ നടനെ കാണാനായിട്ട് ആലോചിക്കേണ്ട, ഒരു ചാലക്കുടിയിൽ പഴയ ഓട്ടോ ഡ്രൈവറെ കാണാൻ വേണ്ടി മാത്രം ചാടയൊന്നുമില്ല. എൻ്റെ അച്ഛൻ പാടിയ പാട്ടുകൾ, എൻ്റെ അച്ഛൻ ഒരു IAS ആയിരുന്നില്ല, നല്ല കൂലിപ്പണിക്കാരനായിരുന്നു. നല്ല രീതിയിൽ തൂമ്പൊക്കെ കളിച്ച് പറമ്പ് വൃത്തിയാക്കുന്ന നല്ലൊരു കലാകാരനായിരുന്നു. അദ്ദേഹത്തിന്റെ പാട്ടുകളാണ്. നിങ്ങൾ എത്ര മക്കളാന്ന് ചോദിച്ചാൽ 8 മക്കളാ. അപ്പൊ ചോദിക്കും അച്ഛൻ എന്താ പണി? അച്ഛൻ എന്താ ഇന്ത്യ പണി? അച്ഛൻ നല്ലൊരു പ്രൊഡക്ഷൻ മാനേജറായിരുന്നു, അമ്മ നല്ലൊരു പ്രൊഡക്ഷൻ ഡാമേജറും. അങ്ങനെ ഒരു കുടുംബത്തിൽ പിറന്ന കറമ്പനായ കുറുമ്പനാ ഞാൻ. അച്ഛൻ്റെ നാടൻ പാട്ടുകളൊക്കെ ഞാൻ എപ്പോഴും കേൾക്കും. എൻ്റെ അച്ഛൻ മരിച്ചു കിടക്കുമ്പോൾ എൻ്റെ അമ്മ പറഞ്ഞ് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, ഇനി എൻ്റെ മോൻ ആരുടെ പാട്ട് വിറ്റ് കാശുണ്ടാക്കും എന്നെൻ്റെ അച്ഛനെ കെട്ടിപ്പിടിച്ചിട്ട് അമ്മ കരഞ്ഞത് ഇപ്പോഴും എൻ്റെ മനസ്സിൽ നിൽക്കുക. അപ്പോൾ ആ അച്ഛൻ്റെ നാടൻ പാട്ടുകൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കിട്ടി നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ കൊണ്ടെത്തിക്കുകയാണ്. എൻ്റെ അച്ഛൻ അധ്വാനിച്ച് തൂമ്പ പണിയെടുത്ത പറമ്പ് മുഴുവൻ ഞാൻ വാങ്ങിച്ചിട്ട് അവിടെ ഒരു ഷെഡും കെട്ടി വൈകുന്നേരം ആകുമ്പോൾ 2 ബീറടിച്ച് അവിടെ ഇരിക്കുന്നു. അതിൻ്റെ ഒരു സുഖം പറഞ്ഞാൽ സത്യം എൻ്റെ മനസ്സ് തുറന്ന ഞാൻ പറഞ്ഞു. ഇതിനകത്ത് ജാടയോ കപടോ ഒന്നുമില്ല. ആ അച്ഛൻ മരിച്ചുപോയി. ആ അച്ഛന് വേണ്ടിയിട്ട് എൻ്റെ നാട്ടിലേക്ക്, ചാലക്കുടിക്കേക്ക് നിങ്ങൾ ഒരു നിമിഷം ഞാൻ എൻ്റെ നാട്ടിലേക്ക് കൊണ്ടുപോവാണ്. എൻ്റെ പഴയ കാല ഓർമ്മ. ഇന്ന് കലാഭവൻ മണിക്ക് AC കാറും AC റൂമും ഉണ്ടാക്കാണ്ട്, പക്ഷെ അത് സുഖമില്ല. ആ ചമ്മന്തി കൂട്ടി കഴിക്കുന്ന ഒരു രുചി, അത് രുചി. അതിന് വേണ്ടിയിട്ട് എൻ്റെ അച്ഛന് വേണ്ടിയിട്ട് ഒരു പാട്ട് ഞാനൊന്ന് ഓർത്ത് പാടിക്കോട്ടെ. ഉമ്പായി കുച്ചാണ്ട്
പാണങ്കത്തണുമാ വയല പൊട്ടിച്ച് പാപ്പണ്ടാക്കണുമാ ഉമ്പായി കുച്ചാണ്ട് പാണങ്കത്തണുമാ വയല പൊട്ടിച്ച് പാപ്പണ്ടാക്കണുമാ വയറ് കത്യാളി എന്റെ കോടല് കത്തണുമാ പ്രാണം വെടഞ്ഞിട്ട് ദൈവേ ഓണം പഴർക്കണുമാ ഉമ്പായി കുച്ചാണ്ട് പാണം കത്തണുമാ വയല പൊട്ടിച്ച് പാപ്പണ്ടാക്കണുമാ അത്തം കഴിഞ്ഞാലോ പിന്നെ ഓണം വരുമെന്ന് ഇമ്മണി നാളായി അച്ഛൻ കൊഞ്ചി പറയാറില്ലേ അത്തം കഴിഞ്ഞാലോ പിന്നെ ഓണം വരുമെന്ന് ഇമ്മണി നാളായി അച്ഛൻ കൊഞ്ചി പറയാറില്ലേ ഞാനൊരു പൂക്കളിട്ടു കാലത്തെന്റെ അമ്മയും പൂക്കളിട്ടു അച്ഛൻ വന്നപ്പോ വൈകുന്നേരം വാളുണ്ട് പൂക്കളിട്ടു അച്ഛൻ വന്നപ്പോ അച്ഛൻ്റെ മോളു കിണുങ്ങണുണ്ട് എന്തിനടി മോളെ തല തല്ലിക്കരയണത് ചോറ് ചോച്ചപ്പോ അമ്മ കീറു തന്നച്ച കീറു കിട്ടിയപ്പോഴെന്റെ പ്രാണം പോയച്ച ചോറ് ചോച്ചപ്പോ അമ്മ കീറു തന്നച്ച കീറു കിട്ടിയപ്പോൾ എന്റെ പ്രാണം പോയച്ച അച്ഛനെ വേണ്ടേടി നിനക്ക് അത്തായ വേണ്ടേടി അത്തായം വേണ്ടെനിക്ക് ദൈവേ എന്റെ അച്ഛന് മാത്രം മതി അത്തായ വേണ്ടേടി നിനക്ക് അച്ഛനെ വേണ്ടേടി അത്തായം വേണ്ടെനിക്ക് ദൈവേ എന്റെ അച്ഛന് മാത്രം മതി ഉമ്മായി കുച്ചാണ്ട് പാണം കത്തണുമാ വയല പൊട്ടിച്ച് പാപ്പണ്ടാക്കണുമാ ഉമ്മായി കുച്ചാണ്ട് പാണം കത്തണുമാ വയല പൊട്ടിച്ച് പാപ്പണ്ടാക്കണുമാ. താങ്ക് യു.